Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare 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 Krishna Hare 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 Rama Hare Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnanatimirandasya Jnananjana Chakshurinmilitam Yena Tasmai Sri Gurave Namah. Namo Vishnupadaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलिदं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तम श्लोके भक्तिर्भवति नैष्ठिकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ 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 കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പോ നമ്മള് ഹരേ കൃഷ്ണ പ്രണാമം. അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണത്തില് 15 ശ്ലോകം എടുത്തു. 16ാമത്തെ ശ്ലോകത്തില് നിൽക്കാണ് അല്ലെ. ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചുള്ളൂ. എന്താണ് ഇന്നലെ നമ്മൾ കണ്ടത്? ഹരേ കൃഷ്ണ. ഇന്നലെ എന്താ അത് 8ാമത്തെ മുതലല്ലേ? 8ാമത്തെ മുതലല്ലേ തുടങ്ങണ്ടേ മാതാജി? അല്ല 10ാമത്തെ മുതൽ 10 വരെ എടുത്തിനല്ലേ മിനിയാന്ന്? പിന്നെ നാരദൻ പോകുമ്പോഴേ നിരവധി സ്ഥലങ്ങൾ, താഴ്വരകൾ, പൂന്തോട്ടങ്ങൾ, അങ്ങനെ അതെല്ലാം തരണം ചെയ്തു ഓരോന്ന്. പിന്നെ 17 വരെ പിന്നെന്താ പറഞ്ഞത്? 17 വരെ ഭഗവാനെ ധ്യാനിച്ചിട്ടുള്ള ധ്യായതാചരണാംബോജ അവിടം വരെ എടുത്ത 16 ശ്ലോകം ചൊല്ലി വിവർത്തനം പറഞ്ഞില്ല. 16 അതെ 16ാമത്തെ തൊട്ട് എടുക്കണം. 16ാമത്തെ അതുവരെ എന്താ പറഞ്ഞത്? ഇന്നലെ എന്താ പറഞ്ഞത്? വിശപ്പും ദാഹവും തോന്നി വെള്ളം അരുവിയിൽ കുടിച്ചു. ഇറങ്ങി കുളിച്ച് വെള്ളം കുടിച്ചപ്പോ സുഖമായിരുന്നു. അതിനിടയില് പിന്നെ പോകുമ്പഴി നിരവധി നഗരങ്ങള്, ഗ്രാമങ്ങള്, മൃഗങ്ങള്, അങ്ങനെ പലതും, പൂന്തോട്ടങ്ങള് എല്ലാം കണ്ടു. പക്ഷെ എന്തൊക്കെ കണ്ടിട്ടും പിന്നെ ഇത് 5 വയസ്സിൽ ചെറിയ കുഞ്ഞായിട്ട് പോലും ഭൗതിക ചിന്ത ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ അവര് പിന്നെ വെള്ളി, ചെമ്പ് മുതലായ വിവിധ പിന്നെ സമ്പൂർണമായ ഖനികളുള്ള മലകളിലൂടെ, പർവ്വത നിരകളിലൂടെ, പിന്നെ സ്വർഗവാസികൾക്ക് യോഗ്യമായ വിധം, അങ്ങനെ ഓരോരോ ഇതിലൂടെ അലങ്കൃതമായ താമരപ്പൂക്കൾ, സമൃദ്ധമായ ജലാശയം, അങ്ങനെ പലതിലൂടെ കടന്നു പോയിട്ടും ഒന്നിനെ കൂടിയിട്ടും ഒരു ഭൗതിക ചിന്ത ഉണ്ടായിട്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ മുള്ളംകൂട്ടങ്ങള് അല്ല കഷ്ടപ്പെട്ടിട്ടില്ലേ വനങ്ങളിലൂടെ സഞ്ചരിച്ചു, പ്രയാസമേറിയ വനങ്ങളിലൂടെ സഞ്ചരിച്ചു. പിന്നെ അതില് സർപ്പങ്ങൾ, മൂങ്ങകള്, അങ്ങനെ പലതും ഉണ്ടായി. അങ്ങനെ ഭഗവാനെ ധ്യാനിക്കാൻ ആരംഭിച്ചു അല്ലെ? 15ാമത്തെ ശ്ലോകം. പിന്നെ ഒരരുവിയിൽ നിന്ന് കുളിക്കുകയും പിന്നെ ജലം പാനം ചെയ്യുകയും അതിന്റെ ക്ഷീണം മാറ്റി
ഒരു മനുഷ്യവാസമില്ലാത്ത ഒരു ആത്മരസ് ചുവട്ടില് പിന്നെ ധ്യാനിക്കാനിരുന്നു. ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ആരംഭിച്ചു. 15ാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞത് അല്ലെ, ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ആരംഭിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാന് 16ാമത്തെ ശ്ലോകം ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ എന്താ പറയുന്നത്? 16ാമത്തെ ശ്ലോകം ജസ്റ്റ് വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ധ്യായതശ്ചരണാം ഭോജം ഭാവ നിർജിത ചേതസ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേഷനേർഹരി. വിവർത്തനം. അതീന്ദ്രിയ പ്രേമത്താൽ പരിണമിച്ച മനസ്സിനാൽ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ചയുടൻ എന്റെ നയനങ്ങളിൽ നിന്നും അശ്രുക്കൾ പ്രവഹിക്കുകയും താമസം വിന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്റെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. കൂടെ എന്താ പറഞ്ഞത്? അതീന്ദ്രിയമായ പ്രേമത്തിൽ പരിണമിച്ച ആ മനസ്സുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ ധ്യാനിക്കാൻ ആരംഭിച്ചില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ധ്യാനിക്കാൻ ആരംഭിച്ചപ്പോ നയനങ്ങളിൽ നിന്ന് അശ്രുക്കൾ പ്രവഹിക്കാനും താമസം വിന തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഹൃദയത്തിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. കൂടെ ഭാവ എന്ന പദം ഇവിടെ അർത്ഥവത്താണ്. ഈ ഭാവ അവസ്ഥ പ്രാപ്തമാകുന്നത് ഭഗവാനോട് അതീന്ദ്രിയ ആസക്തി ഉണ്ടായതിനു ശേഷമാണ്. ആദ്യത്തെ പ്രാരംഭാവസ്ഥയെ ശ്രദ്ധ അഥവാ പരമപുരുഷനായ ഭഗവാനോടുള്ള താല്പര്യം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ശുദ്ധ ഭഗവത് ഭക്തരുമായി സംസർഗത്തിൽ ഏർപ്പെടേണ്ടതാകുന്നു. മൂന്നാമത്തെ നില ഭക്തിരസ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിബന്ധനകൾ പരിശീലിക്കുകയാകുന്നു. ഇത് എല്ലാവിധ ആശങ്കകളെയും ഭക്തിയുടെ സേവന പുരോഗതിക്ക് പ്രതിബദ്ധമാകുന്ന എല്ലാ വ്യക്തിഗതമായ ന്യൂനതകളെയും നശിപ്പിക്കുന്നു. കൂടെ എന്താ പറയണത്? ഭാവ എന്നുള്ള പദം അർത്ഥവത്താണെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭാവം എന്ന് പറയുന്നത് നമുക്കറിയാം, ശ്രദ്ധ, സാധുസംഘ എന്നല്ല നമ്മൾ പറഞ്ഞു അല്ലെ. ജസ്റ്റ് ഭക്തിയുടെ 9 തലങ്ങൾ: ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ഭാവം എന്ന് പറയുന്നത് ഏതാണ്? നമുക്ക് ആ കണ്ണുനീരൊക്കെ വരുന്ന, രോമാഞ്ചം വരുന്ന ആ ഒരു അവസ്ഥ, ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം, അതാണ് ആ ഭാവം എന്ന അവസ്ഥയിലെത്തുന്നത്. ആ അവസ്ഥ പ്രാപ്തമാകുന്നത് ഭഗവാനോട് അതീന്ദ്രിയമായ ആസക്തി ഉണ്ടായതിനു ശേഷമാണ് നമുക്ക് ഏത് അവസ്ഥയിലേക്ക് എത്തുന്നത്? ഭാവത്തിലേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും സ്റ്റേജസ് കഴിഞ്ഞ് ആണ് എവിടേക്ക് എത്തുന്നത്? ഭാവത്തിലേക്ക് എത്തുന്നത്. ആദ്യത്തെ പ്രാരംഭാവസ്ഥയാണ് നമ്മൾ എന്ത് പറയണത്? ശ്രദ്ധ. ആദ്യത്തെ അവസ്ഥ ശ്രദ്ധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വിശ്വാസം, ഭഗവാനോടുള്ള താല്പര്യം, നമുക്ക് തളർന്നു പോകാത്ത അടിയുറച്ച വിശ്വാസം ഭഗവാനില്. ആ ശ്രദ്ധയിലേക്ക് എത്താൻ തന്നെ നമുക്ക് കുറെ സമയം പിടിക്കും. ഭഗവാനിൽ ആ വിശ്വാസം ഉണ്ടാവണം നമുക്ക്, ആ ശ്രദ്ധ. പിന്നെന്താണ്? പരമപുരുഷനായ ഭഗവാനോടുള്ള താല്പര്യം വിശേഷിപ്പിക്കുന്നു. ആ താല്പര്യം വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നതും? ഈ ശ്രദ്ധ വരുന്നതും. മൂന്നാമത്തെ നില ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിബന്ധനകൾ പരിശീലിക്കുകയാകുന്നു. ഇപ്പോ ഈ ഭക്തിയുടെ 9 തലങ്ങളിൽ ആദ്യത്തെ വരുന്ന ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഇത് മൂന്നും നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളാണ് ചെയ്യേണ്ടത് ഈ 3 കാര്യങ്ങൾ: ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. അപ്പൊ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? വിശ്വാസം. ഏതൊരവസ്ഥയിലും ഭഗവാൻ കൂടെ ഉണ്ടാകും എന്നുള്ള അടിയുറച്ച നമ്മുടെ വിശ്വാസം, ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം, എത്ര കേട്ടാലും ഭഗവാനെ കുറിച്ച് വീണ്ടും കേൾക്കണമെന്ന് തോന്നുന്ന ഒരു അവസ്ഥ, അതാണ് നമ്മൾ ശ്രദ്ധ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സാധുസംഘം എന്ന് പറയുന്നത് എന്താണ്? അസോസിയേഷൻ ആണ്, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അവരുമായിട്ടുള്ള ഒരു സമ്പർക്കം, അതാണ് സാധുസംഘ. അടുത്തത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതാണ് ഭജന. നാമജപം മെയിനായിട്ട് നമുക്ക് എന്ത് പറയാം? ദിവസവും ശ്രദ്ധയോടെ നാമം ജപിക്കുക. ഈ 3 കാര്യങ്ങളും ആര് തന്നെ ചെയ്യണം? നമുക്ക് തന്നെ, നമ്മൾ ചെയ്യേണ്ടതാണ് അല്ലെ. ഇത് നമുക്ക് ആരും ചെയ്തു തരുന്നതല്ല, നമ്മൾ തന്നെ എന്ത് വേണം? ഭഗവാനിൽ വിശ്വാസം നമ്മൾ ഉണ്ടാക്കണം. സത്സംഗം, നമ്മൾ ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസംഗം നമ്മൾ ഉണ്ടാവണം. അതുപോലെ തന്നെ നാമജപം. മൂന്നാമത്തത്
പറയുന്നത് സാധു ഭജനക്രിയ. ഈ 3 കാര്യങ്ങളും ആര് തന്നെ ചെയ്യണം? നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ എന്താണ് ശുദ്ധ ഭക്തന്മാരുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടണം. 3-ാമത്തെ നില ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിയമനിബന്ധനകൾ പരിശീലിക്കുക. ഇത് എല്ലാവിധ ആശങ്കകളെയും ഭക്തിയുടെ സേവന പുരോഗതിക്ക് പ്രതിബദ്ധമാകുന്ന എല്ലാ വ്യക്തിഗത ന്യൂനതകളെയും നശിപ്പിക്കുന്നു. അപ്പൊ ഈ 3 കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് പ്രതിബദ്ധമാകുന്ന എല്ലാ വ്യക്തിഗത ന്യൂനതകളും നശിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. അപ്പൊ ഇങ്ങനെ പിന്നെയും വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അനർത്ഥ നിവർത്തിയുണ്ട്, നിഷ്ഠ, രുചി, ആസക്തി, അത് കഴിഞ്ഞിട്ടാണ് ഭാവം വരുന്നത്, ലാസ്റ്റ് ആണ് പ്രേമം വരുന്നത്. അപ്പൊ ലാസ്റ്റത്തെയാണ് ഭാവപ്രേമ വരുന്നത്. ഇത് കുറെ കാര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? ഭാവത്തിലേക്കും പ്രേമത്തിലേക്കും. പക്ഷെ നാരദ മഹർഷി ഇത് പെട്ടെന്ന് സാധിച്ചു. കാരണം എന്താണ്? അതീന്ദ്രിയമായ ആ ഭക്തന്മാരുടെ അനുഗ്രഹം കൊണ്ട്, അവരുടെ സത്സംഗം കൊണ്ട്, നാരദ മഹർഷിക്ക് ആ സത്സംഗം കൊണ്ടാണ് എന്ത് സാധിച്ചത്? പെട്ടെന്ന് തന്നെ ഈ ഒരു ഭാവത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. സർവ്വ ആശങ്കകളും സ്വകീയ ന്യൂനതകളും അകറ്റപ്പെടുമ്പോൾ അതീന്ദ്രിയ വിഷയത്തിൽ നിഷ്ഠയോട് കൂടിയ വിശ്വാസം ഉണ്ടാവുകയും അതിനുള്ള രുചി അധികതരമായ അനുപാതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ സർവ ആശങ്കകളും സ്വകീയ ന്യൂനതകളും അകറ്റപ്പെടുമ്പോൾ അതീന്ദ്രിയ വിഷയത്തിൽ നിഷ്ഠയോട് കൂടിയ വിശ്വാസം ഉണ്ടാകുകയും അതിനുള്ള അഭിരുചി. അപ്പൊ നമ്മൾ പറഞ്ഞു ഇപ്പൊ ഇന്നത്തെ സ്റ്റെപ്പുകൾ അല്ലെ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി. ആ രുചി വിശ്വാസം ഉണ്ടാകും, അതിനനുസരിച്ച് അഭിരുചി വർദ്ധിക്കുകയും ചെയ്യും. ഈ അവസ്ഥ ആകർഷണത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ രുചി കഴിഞ്ഞാൽ പിന്നത്തെ എന്താ വരുന്നത്? ആസക്തി. നമ്മളെ പിന്നെ എന്തിലേക്ക് നയിക്കാണ്? ആസക്തിയിലേക്ക് നയിക്കുന്നു. അനന്തരം ഭാവ അഥവാ കലർപ്പറ്റ ഭഗവത് പ്രേമത്തിന്റെ പൂർവാവസ്ഥ സംജാതമാകുന്നു. അപ്പൊ ആസക്തിക്ക് ശേഷമാണ് എന്ത് വരുന്നത്? ഭാവം. അത് കഴിഞ്ഞാല് ആ ഭാവാവസ്ഥയിലേക്ക്, അതായത് ഭഗവാന്റെ കലർപ്പറ്റ ഭഗവത് പ്രേമത്തിന്റെ ആ പൂർവാവസ്ഥ സംജാതമാകുന്നു. മുകളിൽ പ്രസ്താവിച്ച എല്ലാ വ്യത്യസ്ത അവസ്ഥകളും അതീന്ദ്രിയ പ്രേമവികാസത്തിന്റെ വിഭിന്ന ഘട്ടങ്ങളാകുന്നു. അപ്പൊ ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ് എന്ത്? ഭാവം, പ്രേമം. അപ്പൊ ഈ പ്രേമവികാസത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളാണ് ഈ മുകളിൽ പറഞ്ഞ ഈ എല്ലാ ഘട്ടങ്ങളും. ലാസ്റ്റ് ഒന്ന് പറഞ്ഞില്ല കറക്റ്റ് ആയിട്ട്. മനസ്സ് അതീന്ദ്രിയ പ്രേമത്താൽ പൂരിതമാകുമ്പോൾ വിരഹത്തിന്റെ തീക്ഷണ വികാരം അനുഭവപ്പെടുകയും അത് 8 വിധമായ വ്യത്യസ്ത ഹർഷോന്മാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇങ്ങനെ വിരഹത്തിന്റെ തീക്ഷണ വികാരം അനുഭവപ്പെടുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? മനസ്സ് അതീന്ദ്രിയ പ്രേമത്താൽ പൂരിതമാകുമ്പോൾ വിരഹത്തിന്റെ തീക്ഷ്ണ വികാരം അനുഭവപ്പെടുന്നു. ഭഗവാനോടുള്ള ഒരു അതീന്ദ്രിയമായ പ്രേമം അത് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? വിരഹത്തിന്റെ തീക്ഷ്ണ വികാരം അനുഭവപ്പെടുകയും അത് 8 വിധമായിട്ടുള്ള വ്യത്യസ്ത ഹർഷോന്മാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഏതാണ് 8 വിധത്തിലുള്ള ഹർഷോന്മാദങ്ങള്? അറിയാവോ? അതായത് അതിലൊരെണ്ണം നമുക്ക് മനസ്സിലാക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമുക്ക് ഭഗവാനെ കൂടുതൽ അറിഞ്ഞപ്പോ നമുക്ക് പെട്ടെന്ന് രോമാഞ്ചം ഉണ്ടാവാന്നൊക്കെ പറയില്ലേ? നമ്മള് എന്തെങ്കിലും പെട്ടെന്ന് ഒരു അത്ഭുതം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ നമ്മളെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിചാരിക്കും. നമുക്ക് എന്താ സംഭവിക്കുക? അല്ലെ? നമുക്ക് ഹരേ കൃഷ്ണ അല്ലെ? നമുക്ക് എന്താ സംഭവിക്കാം? ഒരിക്കലും നമുക്ക് വളരെ സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ ഒക്കെ നമുക്ക് എന്ത് വരാം? നമുക്ക് കണ്ണുനീര് വരും അല്ലെ? നമ്മൾ കരഞ്ഞു കണ്ണീരോടെ വരും അല്ലെ? അപ്പൊ അങ്ങനത്തെ അവസ്ഥ. ഇപ്പൊ ഇത് ഈ ഹർഷോന്മാദാവസ്ഥ ചിലപ്പോ ഡാൻസ് ഒക്കെ കളിക്കുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടോ? കാരണം അതിൽ പറയുന്ന 8 കാര്യങ്ങളാ പറയണതിൽ. ഈ ഹർഷോന്മാദത്തിലേക്ക് നയിക്കുന്ന 8 വിധത്തിലുള്ള ഹർഷോന്മാദങ്ങളിലേക്ക് നയിക്കുന്ന 8 വിധത്തിലുള്ള ഹർഷോന്മാദങ്ങൾ 8 തരത്തിലുണ്ട്. അതിലിപ്പോ നമുക്ക് കൂടുതൽ പരിചയം ഉണ്ടാവുന്നത് ഈ ഒരു കാര്യമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം വരുമ്പോ, അല്ലെങ്കിൽ എന്താ പറയാ, ഭയങ്കര ദുഃഖം വരുമ്പോ ഒക്കെ നമുക്ക് എന്താ വികാരത്തിന്റെ ആ ഒരു ആധിക്യം കൂടുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? ചിലപ്പോ കണ്ണീന്ന് കണ്ണുനീര് വരും, പിന്നെ രോമാഞ്ചം എഴുന്നേറ്റ് നിൽക്കുക, അതൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ചിലപ്പോ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ചലനമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ സ്തംഭിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കും. ഈ 8 എണ്ണത്തിൽ വരുന്നതാണ് ഇതൊക്കെ. പറഞ്ഞുതരാം ലാസ്റ്റ് കാണിച്ച. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു ഭക്തന്റെ നേത്രങ്ങളിലെ അശ്രുക്കൾ താനെ ഉണ്ടാകുന്ന പ്രതികരണമാണത്. അപ്പൊ എന്താണ്? ഒരു ഭക്തന്റെ നേത്രങ്ങളിൽ അശ്രുക്കൾ തന്നെത്താനെ ഉണ്ടാകുന്ന ഒരു പ്രതികരണം. അതാണ് പറയുന്നത്. ശ്രീ നാരദ മുനി അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ തന്റെ ഭവനം ഉപേക്ഷിച്ച് പ്രയാണം ആരംഭിച്ച ശേഷം അതിശീഘ്രം ഈ അവസ്ഥയെ പ്രാപ്തമാക്കി. ആകയാൽ അദ്ദേഹത്തിന് ഭഗവാൻ തികച്ചും സാധ്യമായിരുന്നു. ഭൗതിക സ്പർശമില്ലാത്ത അദ്ദേഹത്തിന്റെ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ വികാസത്താൽ അദ്ദേഹത്തിന് ഭഗവത് സാന്നിധ്യത്തിൽ
ഭഗവത് സാന്നിധ്യത്തെ പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. കൂടെ ഭഗവാൻ എന്താ പറഞ്ഞത്, ഈ 8 വിധമായിട്ടുള്ള വ്യത്യസ്ത ഹർഷോന്മാദങ്ങളിലേക്ക് അദ്ദേഹത്തെ നയിച്ചു ഈ വിരഹം കാരണം കൊണ്ട്. അപ്പൊ പിന്നെന്താണ്, ആ ഭക്തന്റെ നേത്രങ്ങളിൽ എന്താ സംഭവിച്ചത്, തന്നെത്താനെ അശ്രുക്കൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. നാരദ മഹർഷി തന്റെ പൂർവ്വജന്മത്തിൽ ഭവനമൊക്കെ ഉപേക്ഷിച്ച് പ്രയാണം ആരംഭിച്ച ശേഷം പെട്ടെന്ന് തന്നെ ഈ അവസ്ഥയെ പ്രാപ്തമാക്കാനായിട്ട്, ഏതവസ്ഥ, ഈ ഭാവാവസ്ഥയിലേക്ക് എത്തി. അത് കൂടാതെ ഭഗവാനെ കാണാണ് അല്ലെ, ഭഗവാനെ ദർശിച്ചപ്പോ പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്, അശ്രുക്കള് വന്നു എന്നാ പറഞ്ഞത്. അത്രയും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് നാരദ മഹർഷിക്ക് സാധിച്ചു. ആകയാൽ അദ്ദേഹത്തിന് ഭഗവാൻ തികച്ചും സാധ്യമായിരുന്നു. ഭൗതിക സ്പർശമില്ലാത്ത തന്റെ ആത്മീയേന്ദ്രിയങ്ങളുടെ വികാസത്താൽ അദ്ദേഹത്തിന് ഭഗവത് സാന്നിധ്യത്തെ പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചു. അപ്പൊ ഭഗവാനെ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാനായിട്ട് നാരദ മഹർഷിക്ക് സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 17. പ്രേമാദീഭര നിരഭിന്ന പുളകാങ്കോതി നിർവൃതഃ ആനന്ദ സംപ്ലവൈലീനോ നാപ്യസ്യാമുഭയം മുനേ. പ്രേമാദീഭര പ്രേമം അതിഭര അധികതരമായ, നിർഭിന്ന സവിശേഷമായി വ്യത്യസ്തമായ, പുളക സന്തോഷ വികാരങ്ങൾ, അംഗ വ്യത്യസ്ത ശാരീരിക ഭാഗങ്ങൾ, അതിനിർവൃത പൂർണമായി അമഗ്നനായി, ആനന്ദ ഹർഷോന്മാദം, സംപ്ലവേ സാഗരത്തിൽ, ലീന നിമഗ്നനായി, ന ഇല്ല, അപശ്യം ദർശിക്കാൻ കഴിയുക, ഉഭയം രണ്ടും, മുനെ അല്ലയോ വ്യാസദേവ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷാധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവാംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി ഹർഷോന്മാദ സാഗരത്തിൽ നിമഗ്നനാകയാൽ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, വ്യാസമഹർഷിയോട് പറയാണ് തന്റെ ആ സന്തോഷം അല്ലെ, ഭഗവാനെ ദർശിച്ച ഒരു അവസ്ഥയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ആര്, നാരദ മഹർഷി. എന്താ പറയണത്, വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷാധിക്യം കൊണ്ട് എന്റെ ശരീരത്തിന്റെ സർവ്വ അംഗങ്ങളും പ്രത്യേകം ഉത്തേജിതമായി ഹർഷോന്മാദ സാഗരത്തില് നിമഗ്നനായത് കൊണ്ട് തന്നെ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് നാരദ മഹർഷി പറയാനൂടെ. ആത്മീയ ആനന്ദ അനുഭൂതികളോടും തീവ്രമായ പരമാനന്ദത്തോടും തുലനം ചെയ്യുവാൻ ലൗകികതയിൽ യാതൊന്നും തന്നെയില്ല. ആകയാൽ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരമാണ്. അത്തരത്തിലുള്ള ആനന്ദ നിർവൃതിയുടെ ലവമാത്രമാണ് വീക്ഷണമാണ് ശ്രീ നാരദ മുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അഥവാ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മമുണ്ട്. അപ്പൊ ആത്മീയ ആനന്ദാനുഭൂതികളോടും തീവ്രമായ പരമാനന്ദത്തോടും തുല്യം ചെയ്യാനായിട്ട് ഈ ലൗകികതയിൽ ഒന്നും തന്നെ ഇല്ല. നമുക്കിത് കമ്പയർ ചെയ്ത് താരതമ്യം ചെന്ന് പറയാനായിട്ട് ആത്മീയമായ ഒരു ആനന്ദം അല്ലെങ്കിൽ ആ പരമാനന്ദത്തെ കുറിച്ച് താരതമ്യം ചെയ്ത് പറയാനായിട്ട് ഈ ലൗകികതയിൽ അതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വികാരങ്ങളെ കുറിച്ച് നമുക്ക് വർണ്ണിക്കാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ആനന്ദ നിർവൃതിയുടെ ലവമാത്രമായ വീക്ഷണമാണ് എന്ത് പറയുന്നത്, നാരദ മുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അല്ലെങ്കിൽ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മമുണ്ട്. ഇപ്പൊ ശരീരത്തിന് നമുക്കറിയാം ഓരോ ഭാഗങ്ങൾക്ക് അതല്ലെങ്കിൽ ഓരോ ഇന്ദ്രിയങ്ങൾക്കും എന്തുണ്ട്, സവിശേഷമായിട്ടുള്ള ആ കർമ്മമുണ്ട്. മുക്താവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് പൂർണ്ണമായി കർമ്മക്ഷമമാകുമ്പോൾ, ഇപ്പൊ മുക്താവസ്ഥയിലായി കഴിഞ്ഞാൽ എന്താണ്, സ്വാഭാവികമായിട്ടും ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവത് സേവന നിരതരായിക്കൊണ്ടിരിക്കും. കർമ്മക്ഷമമാകുമ്പോൾ ഭഗവാന്റെ ദർശനം ലഭിച്ച ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായി സർവ്വ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായി ഊർജ്ജസ്വലമായി തീരുന്നു. ഈ വിധത്തിൽ ഈ അതീന്ദ്രിയ ഹർഷോന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ ഓരോന്നും വെവ്വേറെയായി ഉത്തേജിതമായി. അങ്ങനെയായതിനാൽ ശ്രീ നാരദ മുനിക്ക് ഒരേ സമയം തന്നെയും ഭഗവാനെയും കാണാൻ കഴിയാതായി. കൂടെ എന്താ പറഞ്ഞത്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അല്ലെങ്കിൽ ഓരോ ഇന്ദ്രിയങ്ങൾക്കും എന്തുണ്ട്, അതിൻ്റെതായിട്ടുള്ള സവിശേഷ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്.
മുക്താവസ്ഥയില് ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് പൂർണ്ണ കർമ്മക്ഷമമാകിയത് കൊണ്ട് അപ്പൊ നമുക്ക് മുക്താവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ എന്താണ് നമ്മൾ ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്? ഭഗവാന് വേണ്ടി തന്നെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ സേവനത്തിന് പൂർണ്ണമായിട്ടും കർമ്മം ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുമ്പോ ഭഗവാന്റെ ദർശനം ലഭിച്ച ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായിട്ട് സർവ്വ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ട് ഊർജ്ജസ്വലമായി തീരുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഊർജ്ജസ്വലരായിട്ട് നിൽക്കാണ്. ഈ വിധത്തിൽ ആ അതീന്ദ്രിയ ഹർഷോന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ ഓരോന്നും വെവ്വേറെയായി ഉത്തേജിതമായി. അപ്പൊ ഈ വിധത്തില് ഓരോ ഇന്ദ്രിയങ്ങളും എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉത്തേജിതമായി. അങ്ങനെയായതിനാൽ അതുകൊണ്ട് തന്നെ നാരദ മുനിക്ക് ഒരേ സമയത്ത് തന്നെയും ഭഗവാനെയും കാണാനായിട്ട് കഴിയാതെ വന്നു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് തയ്യാറായി മുക്തി ലഭിച്ചതിന് ശേഷം അല്ലെ. അപ്പൊ അതാണ് ഈ ശ്ലോകത്തില് നമുക്ക് പറയുന്നത്. അടുത്ത ശ്ലോകം 18. ഭഗവതോകാന്തശുചാപഹം അപശ്യൻ സഹസോത്തസ്ഥേ വൈക്ലവ്യാ ദുർമന ഇവ രൂപം ഭഗവതോ അപശ്യൻ സഹസോത്തസ്ഥേ വൈക്ലവ്യാ ദുർമന ഹരേ കൃഷ്ണ. രൂപം ഭഗവത പരമദിവ്യോത്തമ പുരുഷന്റെ യത് അതേപടി തത് അത് മനസ്സിന്റെ കാന്തം അത് ആഗ്രഹിക്കുന്നത് പോലെ ശുച അപഹം സർവ അസമത്വങ്ങളും ഇല്ലാതാക്കുന്നു അപശ്യൻ ദർശിക്കാതെ സഹസ പെട്ടെന്ന് ഉത്തസ്ഥേ എഴുന്നേറ്റു വൈക്ലവ്യാത് പ്രക്ഷുബ്ധനായി ദുർമന അഭികാമ്യമായതിനെ നഷ്ടപ്പെട്ടതിനാൽ ഇവ അതുപോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭഗവാന്റെ അതേപടിയുള്ള അതീന്ദ്രിയ രൂപം മനോഭിലാഷത്തെ തൃപ്തിപ്പെടുത്തുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. ആ രൂപം ദർശിക്കാൻ കഴിയാതെയായപ്പോൾ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണമായതുപോലെ ഞാൻ പ്രക്ഷുബ്ധനായി പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോ നാരദ മഹർഷിക്ക് ആരെ കാണാൻ സാധിച്ചു? പെട്ടെന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ആ രൂപം ദർശിക്കാൻ കഴിയാതെയായി. അതുകൊണ്ട് ആ രൂപം മറഞ്ഞുപോയി. അപ്പോ പെട്ടെന്ന് എന്താണ്? പെട്ടെന്ന് എഴുന്നേൽക്കാണ്. ഭഗവാന്റെ അതേപടിയുള്ള അതീന്ദ്രിയ രൂപം മനോഭിലാഷത്തെ തൃപ്തിപ്പെടുത്തുകയും സർവ മാനസിക വൈരുദ്ധ്യങ്ങളെയും തൽക്ഷണം നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളും ഇല്ലാതാക്കി. ആ രൂപം ദർശിക്കാൻ കഴിയാതെ ആയപ്പോഴോ അഭികാമ്യമായത് നഷ്ടപ്പെടുമ്പോൾ സാധാരണമായതുപോലെ ഞാൻ പ്രക്ഷുബ്ധനായിട്ട് പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോ ആ രൂപം പെട്ടെന്ന് കാണാതെ വന്നപ്പോ നമുക്ക് ആ ഇഷ്ടമുള്ള ഒരു കാര്യം നഷ്ടപ്പെടുമ്പോൾ ഉള്ള പോലെ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു? പ്രക്ഷുബ്ധനായിട്ട് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു എന്ന് നാരദ മഹർഷി പറയാണ്. ഭഗവാൻ രൂപരഹിതനല്ല എന്നത് നാരദ മുനി അനുഭവിച്ചറിഞ്ഞു. അപ്പൊ നാരദ മുനിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിച്ചു? ഭഗവാൻ രൂപരഹിതനല്ല എന്നുള്ളത് അനുഭവത്തിലൂടെ മനസ്സിലാക്കി നാരദ മഹർഷി. എന്നാൽ ഭഗവത് രൂപം നമ്മുടെ ഭൗതിക അനുഭവത്തിലുള്ള സർവ്വ രൂപങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. പക്ഷെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള നമ്മുടെ അനുഭവത്തിലുള്ള രൂപങ്ങളിൽ നിന്നും. അപ്പൊ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? മനുഷ്യന്റെ രൂപം എന്ന് പറയുന്നത് രണ്ട് കൈകളോടൊക്കെ കൂടിയിട്ടുള്ള ഇങ്ങനെ സാധാരണ ഒരു രൂപം അല്ലെ. ആ സർവ്വസാധാരണ രൂപങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ നിരവധി രൂപങ്ങൾ നാം ജീവിതകാലം മുഴുവൻ ദർശിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ അവയൊന്നും മനസ്സിനെ തൃപ്തമാക്കാൻ ഉചിതമായവയല്ല. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തില് പലതരത്തിലുള്ള രൂപങ്ങളൊക്കെ നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മൾ ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും എന്തല്ല? നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നതല്ല ഈ പറഞ്ഞ രൂപങ്ങളൊന്നും തന്നെ. മാത്രമല്ല
അവയിൽ ഒന്നിനു പോലും മനസ്സിന്റെ സർവ്വ പ്രക്ഷുബ്ധതകളെയും അകറ്റുവാൻ സാധ്യമല്ല. അപ്പൊ ഈ രൂപങ്ങൾ ഒന്നും തന്നെ നമ്മളെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഇവയെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞ എന്താണ്? നമ്മളെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിന്റെ സവിശേഷതകളാണ്. ആ രൂപം ഒരിക്കൽ ദർശിച്ച ആരും മറ്റൊന്നിനാലും സംതൃപ്തനാകുന്നില്ല. അപ്പൊ ഭഗവാനെ ഒരിക്കൽ ദർശിച്ച ഒരു വ്യക്തി പിന്നെ വേറെ ഒന്നുകൊണ്ടും എന്തുണ്ടാകുന്നില്ല? ആകുന്നില്ല. വേറെ ഒന്നിനെ കൊണ്ടും സംതൃപ്തനാക്കാൻ സാധിക്കുന്നില്ല. ഭൗതിക ലോകത്തിലെ ഒരു രൂപത്തിനും മേലിൽ ആ വ്യക്തിയെ സംതൃപ്തമാക്കാൻ കഴിയില്ല. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള വേറെ ഒരു രൂപത്തിനും എന്ത് സാധിക്കില്ല? ആ വ്യക്തിയെ, ഭഗവാനെ നേരിട്ട് ദർശിച്ച ഒരു വ്യക്തിയെ പിന്നെ സംതൃപ്തനാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ രൂപരഹിതനാണ് അഥവാ വ്യക്തിത്വരഹിതനാണ് എന്നതിനാൽ അർത്ഥമാക്കുന്നത് ഭഗവാന് ഭൗതിക രൂപമില്ലെന്നും ഏതെങ്കിലും ഭൗതിക വ്യക്തിത്വത്തെ പോലെ അല്ലെന്നുമാണ്. അപ്പൊ ഭഗവാൻ രൂപമില്ല അല്ലെങ്കിൽ ഭഗവാൻ വ്യക്തിരഹിതനാണ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? ഇപ്പൊ നാരദ മഹർഷി അനുഭവിച്ചറിഞ്ഞു ഭഗവാൻ രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞു. പക്ഷെ ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള രൂപമല്ല ഭഗവാന്റെ എന്നും ഭൗതികമായിട്ടുള്ള വ്യക്തിത്വം പോലെയല്ല ഭഗവാന്റെ എന്നുമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാൻ രൂപരഹിതനാണ് അഥവാ ഭഗവാൻ വ്യക്തിത്വരഹിതനാണെന്ന് പറഞ്ഞാൽ ഭഗവാന് ഭൗതികമായിട്ടുള്ള രൂപവും ഇല്ല, ഭഗവാന് ഭൗതികമായ വ്യക്തികളെ പോലെയുള്ള ഒരു വ്യക്തിത്വമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ആ അതീന്ദ്രിയ രൂപമായി ആത്മീയ സത്തകൾക്ക് ശാശ്വത ബന്ധമുള്ളതിനാൽ നാം ജന്മജന്മാന്തരങ്ങളായി ആ ഭഗവത് രൂപത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോ ഭഗവാന്റെ അതീന്ദ്രിയ രൂപമായിട്ട് ആത്മീയ സത്തകൾക്ക് എന്താണ്? ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താണ്? ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഭഗവാനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രീണനം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിലും നാം സംതൃപ്തരാകുന്നില്ല. നാരദമുനിക്ക് ഏറ്റവും അഭിലഷണീയമായ ആ രൂപത്തിന്റെ ദർശനം ക്ഷണനേരം ലഭ്യമായി. എന്നാൽ അത് വീണ്ടും കാണാതായതിനാൽ പ്രക്ഷുബ്ധനായി തീർന്ന അദ്ദേഹം തൽക്ഷണം അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു. നാം ജന്മജന്മാന്തരങ്ങളായി അഭിലഷിക്കുന്നതിനെ നാരദമുനി പ്രാപ്തമാക്കി. വീണ്ടും ഭഗവാൻ കാഴ്ചയിൽ നിന്നും മറഞ്ഞത് അദ്ദേഹത്തിന് തീർച്ചയായും ശക്തിയേറിയ ആഘാതമായിരുന്നു. ഇപ്പൊ ഇവിടെ എന്താണ്? ഭൗതിക പ്രീണനം പ്രദാനം ചെയ്യുന്ന മറ്റൊരു രൂപത്തിനും നമുക്ക് സംതൃപ്തി തരാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ ഒരു പ്രാവശ്യം ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും എന്ത് സാധിക്കുന്നില്ല? ആ ഭൗതിക പ്രീണനം മറ്റൊരു രൂപത്തിനും നമുക്ക് സംതൃപ്തരാകാനായിട്ട് സാധിക്കുന്നില്ല. നാരദ മുനിക്ക് ഭഗവാന്റെ അഭിലഷണീയമായ ആ രൂപത്തിന്റെ ദർശനം ക്ഷണനേരമാണ്. നാരദ മഹർഷിക്ക് ആരുടെ ദർശനം കിട്ടിയത്? ഭഗവാന്റെ ദർശനം കിട്ടിയത്. പക്ഷെ അത് വീണ്ടും കാണാതായപ്പോ നാരദ മഹർഷി എന്താണ്? പ്രക്ഷുബ്ധനായിക്കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായിട്ട് എഴുന്നേറ്റു. ആ രൂപത്തെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റു. നാം ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ അഭിലഷിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് നാരദ മുനിക്ക് പെട്ടെന്ന് തന്നെ പ്രാപ്തമാക്കാനായിട്ട് സാധിച്ചത്. വീണ്ടും ഭഗവാൻ കാഴ്ചയിൽ നിന്നും മറിഞ്ഞത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ശക്തിയേറിയ ആഘാതമായിരുന്നു. അപ്പൊ വീണ്ടും ഭഗവാൻ കണ്ണിൽ നിന്നും മറഞ്ഞു പോയപ്പോ നാരദ മഹർഷിക്ക് അത് സഹിക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം എന്താ ചെയ്തത്? വീണ്ടും ഭഗവാനെ കാണാനായിട്ട്, ഭഗവാനെ നോക്കാനായിട്ട്, ആ ദർശനം വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി എന്താണ്? എഴുന്നേറ്റു. അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി എഴുന്നേറ്റു എന്നാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം 19. ഹരേ കൃഷ്ണ. ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃതി വിഷമാണോപി നാപശ്യ അവിതൃപ്ത ഇവാതുര ധൃതിഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃതി വിഷമാണോപി നാപശ്യം അവിതൃപ്ത ഇവാതുരഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിദൃഷു ദർശിക്കാൻ ആഗ്രഹിച്ച്, അത് അഹം ഞാൻ, ഭൂയഹ വീണ്ടും, പ്രണിധായ മനസ്സേകാഗ്രമാക്കി, മനസ്സ്, ഹൃദി ഹൃദയത്തിൽ, വീക്ഷമാണ ദർശിക്കാൻ കാത്തിരുന്നു, അപി അങ്ങനെ ആയിരുന്നിട്ടും, ഒരിക്കലുമില്ല, അപശ്യം ഭഗവാനെ ദർശിച്ചു, അവിതൃപ്ത സംതൃപ്തനാകാതെ, ഇവ പോലെ, ആതുര ദുഃഖിതനായി. ഇവിടെ എന്താ പറയുന്നത് ഇനി അടുത്തതില്? അപ്പൊ നമ്മള് നാരദ മഹർഷി വീണ്ടും ഭഗവാനെ അന്വേഷിക്കാനായിട്ട് തുടങ്ങാണ് അല്ലെ.
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം വീണ്ടും ദർശിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ രൂപം വീണ്ടും ദർശിക്കാനായി ഹൃദയത്തിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള എന്റെ സകല ഉദ്യമങ്ങൾക്കു ശേഷവും എനിക്ക് അവിടത്തെ വീണ്ടും ദർശിക്കാൻ സാധിച്ചില്ല. അപ്രകാരം അസംതൃപ്തനാകിയാൽ ഞാൻ അത്യന്തം ദുഃഖിതനായി. അപ്പൊ വീണ്ടും ഭഗവാനെ ഒരു നിമിഷ നേരമാണ് ഭഗവാനെ ദർശനം കിട്ടിയത്. അപ്പൊ വീണ്ടും ആ അതീന്ദ്രിയ രൂപം ദർശിക്കാനായിട്ട് നാരദ മഹർഷി ആഗ്രഹിച്ചു. അപ്പൊ വീണ്ടും ആ രൂപം ദർശിക്കാനായിട്ട് ഹൃദയത്തില് മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള സകല പ്രവർത്തനങ്ങളും ആര് ചെയ്തു? അദ്ദേഹം ചെയ്തു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന് ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല. അപ്രകാരം അസംതൃപ്തനാകിയത് കൊണ്ട് തന്നെ വളരെയധികം ദുഃഖിതനായി ആര്? നാരദ മഹർഷി. ഭഗവത് രൂപം ദർശിക്കാൻ യാതൊരു യാന്ത്രിക പ്രക്രിയയുമില്ല. അത് പൂർണ്ണമാകുകയും ഭഗവാന്റെ അഹൈതുകമായ കൃപയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നാം ആഗ്രഹിക്കുമ്പോഴൊക്കെ സൂര്യൻ ഉദിക്കണമെന്ന് ആജ്ഞാപിക്കുവാൻ സാധ്യമല്ലാത്തതുപോലെ നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷീഭവിക്കണമെന്ന് നമുക്ക് ഭഗവാനോട് അധികാരപൂർവ്വം ആവശ്യപ്പെടാൻ സാധ്യമല്ല തന്നെ. സൂര്യദേവൻ സ്വാച്ഛയാൽ ഉദിക്കുന്നു. അതേപോലെ തന്റെ അഹൈതുകമായ കാരുണ്യത്താൽ പ്രത്യക്ഷനാകുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനാണ്. ആ അനുകൂലമായ നിമിഷത്തെ ഒരുവൻ കാത്തിരിക്കുകയും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് തുടരുകയും വേണം. പ്രഥമ ഉദ്യമം വിജയകരമായാൽ അതേ യാന്ത്രിക പ്രക്രിയയാൽ വീണ്ടും ഭഗവാനെ ദർശിക്കാനാവുമെന്ന് നാരദ മുനി വിചാരിച്ചു. എന്നാൽ പരമാവധി പരിശ്രമത്തിനു ശേഷവും അദ്ദേഹത്തിന് രണ്ടാമത്തെ ഉദ്യമം വിജയകരമാക്കുവാൻ സാധിച്ചില്ല. സർവബാധ്യതകളിൽ നിന്നും ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. കലർപ്പറ്റ ഭക്തിബന്ധനത്താൽ മാത്രമേ ഭഗവാനെ ബന്ധിക്കാൻ സാധ്യമാകൂ. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളാലും ഭഗവാനെ ദർശിക്കാനോ ഗ്രഹിക്കാനോ സാധ്യമല്ല. ഭഗവത് കൃപയെ പരിപൂർണമായും ആശ്രയിക്കുന്ന ഒരുവന്റെ ഭക്തിയുടെ സേവനത്തിലുള്ള ആത്മാർത്ഥ ഉദ്യമത്തിൽ സംതൃപ്തനായി ഭഗവാൻ പ്രസാദിക്കുമ്പോൾ സ്വേച്ഛയാ അവിടുന്ന് ദർശനമേകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ ദർശിക്കാനുള്ള കുറെ പ്രവൃത്തികൾ ചെയ്തു നോക്കിയിട്ടും ഭഗവാനെ വീണ്ടും കാണാനായിട്ട് ആർക്ക് സാധിച്ചില്ല? നാരദ മഹർഷിക്ക് സാധിച്ചില്ല. അപ്പൊ ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ടുള്ള യാന്ത്രികമായിട്ടുള്ള യാതൊരു പ്രക്രിയയില്ല. അതിനെന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ സൂര്യൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ സൂര്യൻ ഉദിക്കണമെന്ന് നമുക്ക് ആജ്ഞാപിക്കുവാൻ സാധ്യമല്ലാത്തതുപോലെ തന്നെ നമ്മുടെ ദൃഷ്ടിക്ക് പ്രത്യക്ഷീഭവിക്കണമെന്ന് നമുക്ക് ഭഗവാനോടും അധികാരപൂർവ്വം ആവശ്യപ്പെടാനായിട്ട് സാധിക്കില്ല. സൂര്യൻ ഉദിക്കുന്നത് എങ്ങനെ? സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സൂര്യൻ ഉദിക്കുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ അഹൈതുക കാരുണ്യത്താൽ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ ദർശനം സാധ്യമാകുന്നത്. ആ അനുകൂലമായ നിമിഷത്തെ ഒരുവൻ കാത്തിരിക്കുകയും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ തുടരുകയും വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ആ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഒപ്പം തന്നെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. പ്രഥമ ഉദ്യമം വിജയകരമായി കഴിഞ്ഞാൽ അതേ യാന്ത്രിക പ്രക്രിയയിൽ വീണ്ടും ഭഗവാനെ ദർശിക്കാനാവുമെന്ന് നാരദ മഹർഷി വിചാരിച്ചു. അപ്പോ നാരദ മഹർഷി വിചാരിച്ചെന്താണ്? പ്രഥമ ഉദ്യമം, ആദ്യത്തെ ഉദ്യമം വിജയകരമായത് കൊണ്ട് തന്നെ അതേപോലെ തന്നെ വീണ്ടും ആ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുമെന്ന് നാരദ മഹർഷി വിചാരിച്ചു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചില്ല? രണ്ടാമത്തെ പരിശ്രമത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചില്ല. സർവബാധ്യതകളിൽ നിന്നും ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ്. ഭഗവാനെ ബന്ധിപ്പിക്കാൻ എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളാലും ഭഗവാനെ ദർശിക്കാനോ ഗ്രഹിക്കാനോ നമുക്ക് ഭഗവാനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ദർശിക്കാനോ ഗ്രഹിക്കാനോ സാധ്യമല്ല. ഭഗവാന്റെ കൃപയെ പരിപൂർണമായും ആശ്രയിക്കുന്ന ഒരുവന്റെ ഭക്തിയുടെ സേവനത്തിലേക്കുള്ള ആത്മാർത്ഥ ഉദ്യമത്തിനായിട്ട് ഭഗവാൻ പ്രസാദിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? സ്വച്ഛയ അവിടുന്ന് ദർശനമേകുന്നു. അപ്പോ ഭഗവാൻ എന്ത് തരും? നമുക്ക് ദർശനം നൽകും. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആശ്രയിക്കും. നമ്മൾ എന്ത് ചെയ്യാണ്? സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ പ്രവർത്തികളിൽ സംതൃപ്തനായിട്ടുള്ള ഭഗവാൻ സ്വയം എന്ത് തന്നെയാണ്? നമുക്ക് ദർശനം നൽകുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 21 എടുത്തിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യതന്തം വിജനേ മാമഹോ ഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷണായ ക്ഷണയാ വാചാ ശുചാ പ്രശാമയന്നിവ. ഏവം യതന്തം വിജനേ മാമഹോ ഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷണയാ വാചാ ശുചാ പ്രശമയന്നിവ. വായിച്ചോളൂ.
हरे कृष्ण कृष्ण भगवते वासुदेवाय एवं नंदं विजनी मम मम गिराम वधूष्यामि वाजा प्रशमयिव हरे ഹരേ കൃഷ്ണ. ഏവം അപ്രകാരം യദന്തം ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിജനെ ആ ഏകാന്ത സ്ഥലത്ത് നാം എന്നോട് ആഹ അരുളി ചെയ്തു. അഗോചരഹ ഭൗതിക ശബ്ദപരിധിക്ക് അതീതമായി ഗിരാം ഭാഷണങ്ങൾ ഗംഭീരമായ ശ്ലഷ്ണയ ശ്രവണമധുരമായ വാച വാക്കുകൾ ശുചഹ വ്യസനം പ്രശമയൻ ശമിപ്പിക്കുന്ന ഇവ പോലെ വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സർവലൗകിക വർണ്ണനകൾക്കും അതീതനായ പരമദിവ്യോത്തമ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തിലുള്ള എന്റെ ഉദ്യമങ്ങൾ കണ്ട് ഗംഭീരത്തോടെ ഹൃദ്യമായ വചനങ്ങളാൽ എന്റെ വ്യസനത്തെ ലഘൂകരിക്കുന്നതിനായി എന്നോട് ഇപ്രകാരം സംവദിച്ചു. അപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? നാരദ മഹർഷിയുടെ ഈ പ്രയാസം കണ്ടപ്പോ നാരദ മഹർഷിയോട് സംസാരിക്കുകയാണ് അല്ലെ. എന്താണ് പറഞ്ഞത്? സർവലൗകിക വർണ്ണനകൾക്കും അതീതനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തിലുള്ള എന്റെ ഉദ്യമങ്ങൾ കണ്ടിട്ട്, കാരണം നമ്മൾ പറഞ്ഞു ഒരു ഏകാന്ത സ്ഥലത്ത് ചെന്നിട്ടാണ് നാരദ മഹർഷി ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങിയത്. ആ തന്റെ ഉദ്യമങ്ങൾ കണ്ടപ്പോ ഗാംഭീര്യത്തോടെ ഹൃദ്യമായ വചനങ്ങൾ കൊണ്ട് നാരദ മഹർഷിയുടെ ആ വ്യസനത്തെ ലഘൂകരിക്കാൻ വേണ്ടി, കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നാരദ മഹർഷിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ലൗകിക വർണ്ണനകൾക്കും ബുദ്ധിക്കും സമീപിക്കാവുന്നതിനും ഉപരിയാണ് ഭഗവാൻ എന്ന് വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. എങ്കിൽ തന്നെയും ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ ഭഗവത് ശബ്ദം ശ്രവിക്കാനും ഭഗവാനോട് സംവാദിക്കാനും അനുയോജ്യമായ ഇന്ദ്രിയങ്ങൾ നേടുവാൻ സാധ്യമാണ്. ഇത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ്. ഭഗവാന്റെ കൃപ ആരുടെ മേലാണോ ചൊരിയുന്നത് അയാൾക്ക് ഭഗവാനെ ശ്രവിക്കുവാൻ കഴിയുന്നു. നാരദ മുനിയിൽ ഭഗവാൻ അത്യന്തം പ്രസാദിച്ചതിനാൽ ഭഗവാനെ ശ്രവിക്കുന്നത് ആവശ്യമായ ശക്തി അദ്ദേഹത്തിൽ നിക്ഷിപ്തമാക്കപ്പെട്ടു. എന്നാൽ നിയമാനുസൃതമായി ഭക്തിരസേവനം അനുഷ്ഠിക്കുന്ന പരിശീലന ഘട്ടത്തിൽ പ്രത്യക്ഷ ഗ്രഹണത്താൽ ഭാവസമ്പർക്കം അനുഭവിച്ചറിയാൻ നാം മറ്റുള്ളവർക്ക് സാധ്യമല്ല. ശ്രീ നാരദനുള്ള സവിശേഷമായ വരദാനമായിരുന്നു അത്. ഭഗവാന്റെ ഹൃദ്യമായ വചനങ്ങൾ ശ്രവിച്ചപ്പോൾ വിരഹ ദുഃഖം ഒരു പരിധി വരെ ശമിച്ചു. ഭഗവത് പ്രേമത്തിലുള്ള ഒരു ഭക്തന് സദാ വിരഹവേദന അനുഭവപ്പെടുന്നു. ആകയാൽ ആ ഭക്തൻ സദാ അതീന്ദ്രിയ ആനന്ദ നിർവൃതിയിൽ മുഴുകിയിരിക്കുന്നു. ഇപ്പൊ ലൗകിക വർണ്ണനകൾക്കും ബുദ്ധിക്കും സമീപിക്കാവുന്നതിനും ഉപരിയാണെന്ത്? ഭഗവാൻ എന്ന് വേദങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവത് ശബ്ദം ശ്രവിക്കാനും ഭഗവാനോട് സംവദിക്കാനും അനുയോജ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ നേടാൻ നമുക്ക് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കറിയാം അല്ലെ, സഞ്ജയന് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു? ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുത്തു. എന്തിനാണ്? ഭഗവാന്റെ ഏത് രൂപം ദർശിക്കാൻ? വിശ്വരൂപം ദർശിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനോട് സംവാദിക്കാനും ശ്രവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. ഇത് ഭഗവാന്റെ അചിന്ത്യമായ ഒരു ശക്തിയാണിത്. ഭഗവാന്റെ കൃപ ആരുടെ മേലാണ് ചെയ്യുന്നത് അയാൾക്ക് എന്ത് സാധിക്കാണ്? ഭഗവാനെ ശ്രവിക്കാനായിട്ട് കഴിയും. നാരദ മുനിക്ക് ആ ഭാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ നാരദ മുനി പ്രസാദിച്ച ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ ശ്രവിക്കുന്നതിന് ആവശ്യമായ ശക്തി നാരദ മഹർഷിക്ക് കൊടുക്കാണ്. എന്നാൽ നിയമാനുസൃതമായി ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന പരിശീലന ഘട്ടത്തിൽ പ്രത്യക്ഷ ഗ്രഹണത്താൽ സമ്പർക്കം അനുഭവിച്ചറിയാൻ മറ്റുള്ളവർക്ക് സാധ്യമല്ല. പക്ഷെ ഭഗവാനോട് നാരദ മഹർഷിക്കായ ഒരു കാരുണ്യം ചെയ്തു കൊടുത്തു. നിയമാനുസൃതമായിട്ട് എന്താണ്? ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന പരിശീലന ഘട്ടത്തില്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പരിശീലന ഘട്ടത്തില് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ സമ്പർക്കം അനുഭവിച്ചറിയാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കില്ല. ശ്രീ നാരദനുള്ള സവിശേഷമായിട്ടുള്ള ഒരു വരദാനമാണ് ഈ പറഞ്ഞത്. ഭഗവാന്റെ ഹൃദ്യമായ വചനങ്ങൾ ശ്രവിച്ചപ്പോൾ വിരഹ ദുഃഖം ഒരു പരിധി വരെ ശമിച്ചു. ഭഗവത് പ്രേമത്തിലുള്ള ഒരു ഭക്തന് സദാ വിരഹവേദന അനുഭവപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും എന്തനുഭവപ്പെടും? വിരഹവേദന അനുഭവപ്പെടും. ആകയാൽ ആ ഭക്തൻ സദാ അതീന്ദ്രിയ അനന്ത നിർവൃതിയിൽ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എന്ത് ചെയ്യാണ്? സദാ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദ നിർവൃതിയില് മുഴുകിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. हरे ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्णा माता जी മനസ്സിലായി
നല്ല നല്ല മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി മാതാജി നാരദന്റെ പൂർവജന്മത്തിന്റെ കഥ മാതാജിക്ക് അപ്പങ്ങൾ പറഞ്ഞുതരാം മാതാജി. സമയമുണ്ടോ? കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് പറയാ. നാരദ മഹർഷി ഇപ്പൊ നമ്മളിപ്പോ പറയുന്നത് എങ്ങനെയാണ്? നാരദ മഹർഷിക്ക് ഒരു ദാസീപുത്രനായിട്ടാണ് നാരദ മഹർഷി ജനിച്ചതെന്നാണ് അല്ലെ നമുക്ക് അറിയണത്, അല്ലെ? ഇതിനു മുന്നേ നാരദ മഹർഷി ശരിക്കും ആരാണെന്ന് വെച്ചാൽ ഗന്ധർവനാണ് നാരദ മഹർഷി. ഗന്ധർവനാണ്. പേരെന്താണ്? ഉപഹർഷണെന്നോ എന്താണ് പേര്? മിനിറ്റ്, പേര് ഞാൻ നോക്കിയിട്ട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ എന്തോണ് നാരദ മഹർഷിയുടെ പേര്? ഉപബർഹണൻ. ഉപബർഹണൻ എന്ന് പറഞ്ഞൊരു ആരാണ്? ഗന്ധർവനാണ് ശരിക്കും നാരദ മഹർഷി. ഗന്ധർവനാണ്. അപ്പൊ എന്താണ്, ഒരു ദിവസം സഭയില്, ദേവന്മാരുടെ സഭയില് സ്ത്രീകൾ ഉണ്ടാവല്ലോ, അവർ അപ്പൊ വർണ്ണിച്ച് പാട്ടുപാടാണ്. ദേവന്മാരെയൊക്കെ വർണ്ണിച്ച് പാട്ടുപാടി അവിടെ നൃത്തങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സങ്കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീകളോടൊപ്പം സങ്കീർത്തനം ചെയ്തുകൊണ്ടിരുന്നപ്പോ സാധാരണ പാട്ടുകളൊക്കെ പാടിയിട്ട് എന്ത് ചെയ്തു? അവിടെ സങ്കീർത്തനം നടത്തി. അപ്പൊ അത് ആരുടെ മഹത്വത്തെ കുറിച്ച് പറയുന്നതല്ലായിരുന്നു, ഭഗവാന്റെ മഹത്വം ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് തെറ്റായ രീതിയിൽ ആക്കപ്പെട്ടു. സോ നമ്മളിപ്പോ പറഞ്ഞല്ലേ, നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ കണ്ടു, ഭഗവാനെ മഹത്വപ്പെടുത്താത്തതൊന്നും എന്തെല്ലാന്ന് പറഞ്ഞു, അതൊന്നും കാക്കകളുടെ തീർത്ഥാടനമായിട്ടാണ് പറഞ്ഞതില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്, മറ്റുള്ളവരത് തെറ്റായ രീതിയിൽ കണ്ടുകൊണ്ട് അപ്പൊ അതിനെന്ത് ചെയ്യാണ്? ശാപം കിട്ടാണ്. ഈ ഉപബർഹണൻ എന്ന് പറഞ്ഞ അഗന്ധർവന് ശാപം കിട്ടുമ്പോ ശൂദ്രകുലത്തില് ജന്മം എടുക്കാനായിട്ടാണ് കൊടുക്കുന്നത്. കാരണം വിഷ്ണുവിന്റെ മഹത്വത്തെ പറയാത്തത് കൊണ്ട്, അത്തരത്തിലുള്ള സ്തുതികള് ആലപിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ശാപം കിട്ടി. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ശൂദ്രനായിട്ട്, സൗന്ദര്യമൊന്നും ഇല്ലാതെ ഒരു ദാസീപുത്രനായിട്ട് വന്നിട്ട് ജന്മം എടുക്കുന്നത്. അങ്ങനെയാണ് നാരദ മഹർഷി ഈ ജന്മം കിട്ടുന്നത്. പിന്നെ ഹരേ കൃഷ്ണ. പിന്നെ സാധു സംഘങ്ങളുടെ കൂടെ പിന്നത്തെ ജന്മത്തിലെ സാധു സംഘങ്ങളുടെ കൂടെ കൂടുമ്പല്ലേ പിന്നെ വീണ്ടും പിന്നെ നാരദ മഹർഷി ദാസീപുത്രനായിട്ട് ജന്മം കിട്ടി. ആ ദാസീപുത്രനായിട്ട് ജന്മം കിട്ടിയ സമയത്താണ് ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞത് അല്ലെ, ഇന്നലത്തെ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അപ്പോഴാണ് 4 എന്താ പറയാ ചാതുർമാസ്യ വ്രതത്തിൽ വരുന്ന അതീന്ദ്രിയവാദികളായിട്ടുള്ള അവരുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടാണ് പിന്നെ ജന്മമാരായിട്ട് മാറുന്നത്, നാരദ മഹർഷിയായിട്ട് വരുന്നത്. അപ്പൊ ഇപ്പൊ നമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാരദ മഹർഷിയുടെ കഥയാണ്. 9 തലങ്ങള് മാതാജി, 9 തലങ്ങൾ പറയൂ. 8 ഹർഷോന്മാദങ്ങളൊന്നും പറയൂ. 9 തലങ്ങൾ പറയൂ. ഇപ്പൊ സമയം ഉണ്ടാവോ? നിങ്ങൾ മറ്റൊരു ക്ലാസ്സിന്റെ സമയം ഇവിടെ കേറി ഉണ്ടാവില്ലേ? ഹരേ കൃഷ്ണ. വേഗം പറഞ്ഞാൽ മതി. 9 തലങ്ങള്. 9 തലങ്ങൾ. സംഘം, ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ. ആദ്യത്തെ ശ്രദ്ധ 9 ഭക്തിയുടെ 9 തലങ്ങള്. ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ഭാവ, ഭക്തി, ആസക്തി, ഭാവം, പ്രേമം. ആസക്തി, ഭാവ, പ്രേമ. എല്ലാരും കൂടെ പറയുമ്പോ ഒന്നും. ഒരു മിനിറ്റ് ഞാൻ പറയാം. അതായത് എന്താണ്? ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ. ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് ഭക്തിയുടെ 9 തലങ്ങള്. മറ്റേത് നവവിധ ഭക്തി വേറെ, 9 തരത്തില് ഭക്തി ചെയ്ത് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. ഇത് ഭക്തിയുടെ 9 സ്റ്റെപ്സ് എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ സ്റ്റേജസ് എന്ന് പറയാം. അപ്പൊ അതാകത്തെ ശ്രദ്ധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനില് വിശ്വാസം ഉണ്ടാവുക. സാധുസംഘം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സത്സംഗം, അത് സാധുസംഘം. ഭജനക്രിയ എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ പ്രാക്ടീസ് ഓഫ് എന്താ പറയാ ഡിവോഷണൽ സർവീസുകൾ, അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്, നാമം ജപിക്കുന്നത് ഒക്കെ നമ്മൾ എന്തിൽ പറയാം? മൂന്നാമത്തെ ഭജനക്രിയ എന്ന് പറയാം. ഈ 3ഉം നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് 3ഉം ആര് തന്നെ ചെയ്യണം? നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ് ഈ 3ഉം. അത് കഴിഞ്ഞിട്ടാണ് അനർത്ഥ നിവർത്തി. ഇത് കഴിയുമ്പോഴാണ് 4ാമത്തെ സ്റ്റേജ് വരുന്നത്, അനർത്ഥ നിവർത്തി. അതായത് നമ്മുടെ തെറ്റുകളൊക്കെ പതുക്കെ ഇല്ലാതാകുന്ന ഘട്ടമാണ് ഇത് അനർത്ഥ നിവർത്തി. ഈ സ്റ്റേജ് എത്താൻ കുറെ സമയം എടുക്കും, നമ്മൾ പെട്ടെന്നൊന്നും ആവില്ല അനർത്ഥ നിവർത്തി. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്? നിഷ്ഠ വരുന്നത്. നിഷ്ഠയോടെ ചെയ്യേണ്ട ഒരു സ്റ്റേജ് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വരും? രുചി വന്നു തുടങ്ങും. ഭഗവാന്റെ നാമത്തിലും ഈ ഭഗവത് സേവനം ചെയ്യുന്നതിലും രുചി വരും. അപ്പൊ നമുക്ക് അതിനോട് എന്ത് വരും? ആസക്തി വരും. അതായത് നമ്മൾ അത്രയും നാള് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യണ്ടാവില്ല, പിന്നെ നമുക്ക് എന്ത് വരും? മനസ്സുകൊണ്ട് ചെയ്യാനായിട്ട് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഭാവം വരുമ്പോഴാണ് നമുക്ക് പിന്നെ കണ്ണീര് വരുന്നതും രോമാഞ്ചം വരുന്നതൊക്കെ ആ ഒരു ഭാവത്തിലെത്തുമ്പോ പിന്നെ വരുന്നതാണ് എന്ത് പ്രേമഭക്തി. പ്രേമഭക്തി എന്ന് പറയുമ്പോ എന്തായി പ്യുവർ ലവ് ആയി, ഭഗവാനോടുള്ള ആ ലവ് ആയിട്ട് മാറാണ്. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. മറ്റേ ഹർഷോന്മാരത്തിന്റെ നാളെ പറഞ്ഞാൽ മതിയോ 8 സ്റ്റെപ്പുകള്? സമയം അത് നാളെ പറഞ്ഞാ മതി മാതാജി, നാളെ പറഞ്ഞാ മതി. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. എല്ലാവരും സുഖമായിട്ടിരിക്കും. ഹരേ കൃഷ്ണ. ദിവസമായിരിക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും